കഥ സെൽഫി എഴുതിയത് ഹരിക്കുട്ടെ എടീ എൻ്റെ ടീഷർട്ട് എന്തിയെ ഇത് എന്ത് ടീഷർട്ട് നിങ്ങളത് ഇടാറില്ലല്ലോ നീ ഒന്ന് തപ്പിയെടുത്ത് താടി ഒരു തൊപ്പി ഉണ്ടായിരുന്നതും കണ്ടില്ല ഇതൊക്കെ ഒന്ന് നോക്കിയെടുത്ത് വെച്ചൂടെ നിനക്ക് ഓ പിന്നെ ആ പിഞ്ചിക്കിറിയ സാധനം ഞാൻ ആഗ്രഹത്തിൻ്റെ കൂടെ കെട്ടിവെച്ചിട്ടുണ്ട് നോക്കിയെടുക്ക് അല്ല ഇന്നെന്താ ഒരു ഇളക്കം പറയാം നീ തൊപ്പിയെടുത്തതാണ് അതെ ഉള്ള കാര്യം പറഞ്ഞേക്കാം പേക്കോലം കാണിച്ച് മുറ്റത്ത് നിന്നേക്കരുത് എനിക്ക് തലപൊക്കി നടക്കണം എന്നാൾ മകന്റെ പേൻസ് വലിച്ചേറ്റി നിന്നപ്പം നിങ്ങളെ ഒലിപ്പിക്കുന്ന രഹസ്യമായി പറഞ്ഞ എന്താണെന്നറിയോ ആന കോണാൻ എടുത്ത പോലാന്ന് ഇത് അതുപോലല്ലടി ഫോട്ടോ എടുക്കാനാ എന്നാത്തേനെ നിങ്ങൾ സിനിമയിൽ പോണുണ്ടോ അല്ലടി ഗ്രൂപ്പിൽ മേക്കപ്പ് ഇല്ലാതെ ഫോട്ടോ ചാലഞ്ച് തൊപ്പിയൊക്കെ വെച്ച് വരണ തട്ടാന്നേ നല്ലതല്ലേ വാ ഇത് എന്നെ കൊണ്ടൊന്നും പറയ്ക്കരുത് വയസ്സാങ്കാലത്തൊരു ഇളക്കം നരച്ച തലയിലോട്ട് തൊപ്പ് വെക്കാത്ത ഒറ്റ കുറ്റമേ ഉള്ളൂ ബാക്കിയുള്ളവരൊന്ന് ഫേഷ്യല് ചെയ്ത കാലം മാറുന്നു പുരുകമാനെ ഒരു പരുവായി നിങ്ങൾക്കിതൊന്നു കാണണ്ടല്ലോ അച്ഛാ മേക്കപ്പ് ഇടാതെ ഇടാതെന്റെ വേണ്ടത് മോളെ നീ അമ്മയെപ്പോലെ തുടങ്ങാതെ എല്ലാവരും ഇടുമോ അച്ഛാ നീ ഇപ്പത്തന്നെ ഒരെണ്ണം വന്നു നോക്കിക്കേ ഇത്തിത്താനത്തെ അമ്മയ്യാ മേക്കപ്പാണിന്ന് കണ്ടാൽ പറയോ ഇല്ലല്ലോ നേരാണല്ലോ പക്ഷെ ഭംഗിയുണ്ട് അതാ പറഞ്ഞത് നുമ്മുക്കു ഒരെണ്ണം തട്ടാന്നേ ഇത് വന്നു ഇതാണ്ടേ അടുത്തത് ഇവരൊക്കെ അച്ഛന്റെ അച്ഛന്റെ കൂടെ പഠിച്ചവരാണോ കണ്ടാൽ പറയില്ല അച്ഛൻറെ കൂടെ പഠിക്കാത്ത ആരും കരയിലില്ല മോളെ സ്കൂളിൽ പോയി ഇങ്ങനെ പിടിച്ചുകൊണ്ട് വന്ന എന്നെ കെട്ടിച്ചെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് അതുവരെ പഠിത്തമായിരുന്നു നെങ്ങ വരുത്തിക്കരുത് കേട്ടോ ഇവർക്കൊന്നും മേക്കപ്പ് ഇല്ലല്ലോ അച്ഛാ ഈ എന്തോ ഒരു മുടിയാ തോന്നുന്നത് നമ്മളെ മുടിയെന്ന് പടർത്തിയിടും പിന്നെ നൈസായിട്ട് ലേശം മഷി ഹെയർ ഫെയർ ആൻഡ് ലവ്ലിയും യ്യും ഇല്ലർ തീർന്നു അരി വാങ്ങിയില്ലെങ്കിലും ഇത് രണ്ടും വാങ്ങിക്കും പക്ഷെ എന്നാൽ ഇവരൊക്കെ അച്ഛൻ്റെ ജൂനിയേഴ്സാന്നേ പറയൂ അംഗിസിനൊക്കെ കണ്ടില്ലേ കോൺഫറൻസ് കളിയാതെ കൊച്ച് ടീഷർട്ടും തൊപ്പിയും വച്ച് ഒന്ന് പോസ്റ്റ് ചെയ്യട്ടെ കൊള്ളാം ഇപ്പോഴെ അടിമോളെ നേരത്തെ ശോഭ പറഞ്ഞു തൊത്തത് നിങ്ങൾ അച്ഛന് നല്ല തൊലിക്കട്ടിയാ ആ